വിഷയക്കും സ്തുതിയർക്കട്ടെ. കത്തോലിക്ക തിരുസഭയിലെ അനുദിന വിശുദ്ധരെ പരിചയപ്പെടുത്തുവാൻ ഇരിഞ്ഞാലക്കുട രൂപതയിലെ ഇടവകകളിൽ നിന്നുള്ള ചിത്രീകരണങ്ങൾ സമന്വയിപ്പിച്ച് രൂപതാ തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ പ്രോഗ്രാമിന് നേതൃത്വം നൽകുന്നവർക്ക് നന്ദി പറയുന്നതോടൊപ്പം ഇങ്ങനെയൊരു വീഡിയോ അവതരിപ്പിക്കുവാൻ ജൂബിലി നഗർ ദേവമാത ഇടവകയ്ക്ക് സാധിച്ചതിൽ ഞങ്ങൾ സന്തോഷിക്കുന്നു. റോമിലെ ഒരു പ്രഭു കുടുംബത്തിലാണ് ഗ്രിഗറി ജനിച്ചത്. ദൈവഭക്തരായ മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞിനെ ദൈവത്തിനായി സമർപ്പിച്ചു. കുഞ്ഞുനാൾ മുതൽ ദൈവത്തെയും മാതാപിതാക്കളെയും സ്നേഹിച്ച വിശുദ്ധയുടെ ഒരു മാതൃകയായിരുന്നു കുഞ്ഞു ഗ്രിഗറി. സമ്പന്നരായ മാതാപിതാക്കൾക്കൊപ്പം വളർന്നു വന്ന ഗ്രിഗറി തന്റെ മാതാപിതാക്കളുടെ വേർപാടിൽ തന്നെ മുഴുവനായും ദൈവത്തിന് സമർപ്പിച്ചു. ദൈവത്തെ സ്നേഹിക്കാനുള്ള തീക്ഷ്ണമായ ആഗ്രഹവും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടി ജീവിതം വ്യയം ചെയ്യുവാൻ തീരുമാനിച്ചു. റോമിലെ സമ്പന്ന കുടുംബത്തിൽ പിറന്ന് സമൃദ്ധിയുടെ വടിത്തട്ടിൽ വളർന്ന് പേരും പെരുമയും വളരെ ചെറുപ്പത്തിൽ തന്നെ നേടിയ ഏറ്റവും സമ്പന്നനായ ഗ്രിഗറി ഉന്നതമായ ജോലിയും അധികാരവും ആഡംബരങ്ങളും ഉപേക്ഷിച്ച് തൻ്റെ സ്വത്തുക്കളെല്ലാം വിറ്റ് സ്വന്തം ഭവനം ആശ്രമമാക്കി 30 വയസ്സിൽ ബെനഡിക്റ്റൻ സന്യാസ സമൂഹത്തിലെ അംഗമായി തീർന്നു. റോമിൽ പ്ലേഗ് പടർന്നു പിടിച്ചപ്പോൾ മാതാവിന്റെ ചിത്രവുമായി ഗ്രിഗറി പ്രദക്ഷിണം നടത്തുകയും മാലാഖമാരുടെ സഹായത്താൽ രോഗികൾക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ഫലമായി പ്ലേഗ് എന്ന മഹാമാരി അവസാനിച്ചു. പ്ലേഗ് മൂലം ജനങ്ങൾ ഭീകരമായ പട്ടിണിയിലും ദുരിതത്തിലുമായി തീർന്നു. ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ ഗ്രിഗറി രംഗത്തിറങ്ങി രോഗികൾക്ക് ആവശ്യമായ ചികിത്സയും ശുശ്രൂഷയും എത്തിച്ചു കൊടുത്തു. പ്രമുഖന്മാരിൽ നിന്നും ഭൂ ഉടമകളിൽ നിന്നും ഭക്ഷ്യവസ്തുക്കളും പണവും ചോദിച്ചു വാങ്ങി പട്ടിണി പാവങ്ങളുടെ ഭവനങ്ങളിൽ വിതരണം ചെയ്തു. ദൈവദാസന്മാരുടെ ദാസൻ എന്ന വാക്യം ഗ്രിഗറിയുടേതായിരുന്നു. അദ്ദേഹം എന്നും പാവങ്ങൾക്ക് വേണ്ടി നിലനിന്നു. ഗ്രിഗറിയുടെ മിഷൻ പ്രവർത്തനം വളരെ സുത്രകമായിരുന്നു. ബ്രിട്ടനിൽ കുടിയേറി പാർക്കുന്നവർക്ക് ക്രിസ്തുവിന്റെ സുവിശേഷ സന്ദേശം അറിയിക്കണമെന്നത് ഗ്രിഗറിയുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ക്രിസ്തുവിനെ അറിയാത്ത ജനതയ്ക്ക് ഒരു വലിയ സുവിശേഷ പ്രഘോഷകനായി മിഷണറിയായി ഇദ്ദേഹം മാറി. '590 ബെലാഞ്ചിയോസ് മാർപ്പാപ്പ മരണമടഞ്ഞപ്പോൾ ഗ്രിഗറി പിൻഗാമിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മാർപ്പാപ്പയാകാൻ വിസമ്മതിച്ച അദ്ദേഹത്തെ ജനങ്ങൾ ആശ്രമത്തിൽ നിന്നും ബലമായി പിടിച്ചുകൊണ്ടു വരികയായിരുന്നു. ഡീക്കൻ പട്ടം മാത്രമുണ്ടായിരുന്ന ഗ്രിഗറിയെ വൈദികനായും മെത്രാനായും അഭിഷേകം ചെയ്ത ശേഷമാണ് മാർപ്പാപ്പയായി സ്ഥാനാരോഹണം നടത്തിയത്. 14 അദ്ദേഹത്തിൻ്റെ സേവനം വമ്പിച്ച വിജയമായിരുന്നു. അദ്ദേഹം ശീഷ്മകൾ പരിഹരിച്ചു. ആര്യൻ പാഷിണ്ടികളെ മാനസാന്തരപ്പെടുത്തി. 800 എഴുത്തുകൾ 14 അദ്ദേഹം എഴുതുകയുണ്ടായി. ലോകചരിത്രത്തിൻ്റെ ഗതിമാറ്റിയ നിർണായക ഘട്ടങ്ങളിൽ ഒന്നാണ് മഹാനായ വിശുദ്ധ ഗ്രിഗോറിയുടെ കാലഘട്ടം. അതെ അതെ, മരിച്ചവർക്ക് വേണ്ടിയുള്ള കുർബാനയാണ്. വിശുദ്ധ ഗ്രിഗറിയുടെ ആശ്രമത്തിലെ രോഗിയായ ഒരു സന്യാസി മരുന്നുകൾക്കിടയിൽ 3 സ്വർണ നാണയങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നത് ഗ്രിഗറി കണ്ടു. ആ തെറ്റിന്റെ ശിക്ഷയായി രോഗിയായ ആ സന്യാസിയെ സന്ദർശിക്കാൻ ആരും പോകരുതെന്ന് ഗ്രിഗറി നിർദ്ദേശിച്ചു. ആ രോഗിയായ സന്യാസി മരണമടഞ്ഞപ്പോൾ സന്യാസികളെ സംസ്കരിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തെ സംസ്കരിച്ചില്ല. ആ സന്യാസിയുടെ മരണശേഷം ആത്മാവ് സ്വർഗത്തിൽ പോകാതെ വേദന അനുഭവിക്കുന്നതായി ഗ്രിഗറിക്ക് മനസ്സിലായി. ഗ്രിഗറി ദിനം പ്രതി ആ ആത്മാവിന് വേണ്ടി വിശുദ്ധ കുർബാന അർപ്പിച്ചു. 30 ദിവസം ആ ആത്മാവ് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ഞാൻ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലേക്ക് പോകുന്നുവെന്ന്. അന്നു മുതലാണ് 30 തുടർച്ചയായി പരേതർക്ക് വേണ്ടി ദിവ്യബലി അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന പതിവ് ഉണ്ടായത്. ഇന്നും അത് അർപ്പിച്ചു പോകുന്നു. അങ്ങനെയാണ് ഗ്രിഗോറിയൻ കുർബാന സഭയിൽ ആരംഭിക്കുന്നത്. ഗവേഷണത്തിനുമായി 594 ജീവിച്ച
ലാപ്സും കൊണ്ട് ക്ഷീണിതനായി മാർച്ച് 12 64-ാമത്തെ വയസ്സിൽ മരണമടഞ്ഞു. 1295 സെപ്റ്റംബർ 20 ബോനിഫസ് 8-ാമൻ മാർപ്പാപ്പ ഗ്രിഗറി മാർപ്പാപ്പയെ വേദപാരംഗതയുടെ ഗണത്തിലേക്ക് ഉയർത്തി. തിരുസഭ സെപ്റ്റംബർ 3 വിശുദ്ധ ഗ്രിഗറിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ ഗ്രിഗറി പറയുന്നു, ദൈവവചനത്തിൽ നിന്നും ദൈവഹൃദയം മനസ്സിലാക്കുക. ദൈവത്തെ മാത്രം സ്നേഹിക്കാൻ നിശ്ചയിച്ചുവെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുക, ഹൃദയങ്ങളെ നിയന്ത്രിക്കുക, മനസ്സിനെ ബന്ധിക്കുക, മാംസത്തെ കീഴടക്കുക, ദൈവത്തെ തൃപ്തിപ്പെടുത്താൻ വിവിധ സന്തോഷങ്ങളെ പരിത്യജിക്കുക. കുട്ടികളെ, ഇത്രയും സമയം നമ്മൾ വിശുദ്ധ ഗ്രിഗറിയുടെ ജീവചരിത്രം കേൾക്കുകയായിരുന്നില്ലേ? സംഗീതത്തിന്റെ മധ്യസ്ഥനായ വിശുദ്ധ ഗ്രിഗറിയോട് മാധ്യസ്ഥം യാച്ചുകൊണ്ട് നമുക്ക് ദേവാലയത്തിലേക്ക് പോകാം.